ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എ സ്ട്രീറ്റ് ഫുഡിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് എറണാകുളത്ത് ഹൈക്കോടതിയുടെ പരിസരത്തുള്ള ചെറിയൊരു അവൽ മിൽക്ക് ഷോപ്പിലാണ്. ഇവിടെ അവൽ മിൽക്ക് മാത്രമല്ല, മറ്റെല്ലാ ഫ്രൂട്ട്സിലുള്ള ജ്യൂസുകളും കിട്ടും. അപ്പോൾ ഇവിടെ അവിൽ മിൽക്കിനാണ് ഇത്തിരി ഭയങ്കര ഡിമാൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവിൽ മിൽക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം. അതുകൂടാതെ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഈ ചേട്ടൻ എങ്ങനെയാണ് നമുക്ക് അവിൽ മിൽക്ക് ഉണ്ടാക്കുന്നതെന്നൊന്ന് കാണിച്ചു തരും. ചെറുപഴവും പഞ്ചസാരയും